മക്രോണി പാസ്ത കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഡിഷാണ്. അത് നമുക്ക് മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കാനുള്ള വെള്ളത്തിലോട്ട് 1 സ്പൂൺ ഉപ്പ്, 1 സ്പൂൺ ഓയിൽ, 400 ഗ്രാം മക്രോണി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു 80% വേവാവുന്ന വരെ വേവിച്ചെടുക്കണം. അപ്പോൾ മക്രോണി അവിടെ കിടന്ന് വേവട്ടെ. ആ സമയം നമുക്ക് മയോണൈസ് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് 2 കോഴിമുട്ടയുടെ വെള്ള, 3 അല്ലി വെളുത്തുള്ളി, 1 നുള്ളു പഞ്ചസാര, 1 നുള്ളു ഉപ്പ്, പിന്നെ കുറച്ച് വിനേഗറും 1/2 കപ്പ് ഓയിൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നല്ല അടിപൊളി മയോണൈസ് റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ മക്രോണി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ പോലുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായി വെള്ളം ഒഴിച്ചൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രത്തിലോട്ട് 1 സ്പൂൺ ബട്ടർ, 1 സ്പൂൺ ഓയിൽ, 1 മുറി സബോള ചെറുതായി അരിഞ്ഞത് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 2-3 പച്ചമുളകൊന്ന് ചെറുതായി അരിഞ്ഞതും, 1/2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ക്യാപ്സിക്കം, ആവശ്യത്തിന് ഉപ്പ്, ക്യാരറ്റ്, മല്ലിയില, 1 സ്പൂൺ കുരുമുളക് പൊടിയും 2 സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താണ്. അതൊന്ന് സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്രോണി പാസ്ത റെഡി. കുറച്ചും കൂടി ക്രീമി ടെക്സ്ചർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.